ടുനെറ്റ് ന്യൂസ് കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നും വിവിധ പ്രദേശങ്ങളിലായി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗങ്ങൾ. ഇന്ന് ഉച്ചമുതൽ നാളെ രാവിലെ വരെയുള്ള വിവിധ സമയങ്ങളിലായി വിവിധ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കും. 3 ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താലാണ് നിലവിൽ മഴ ലഭിക്കുന്നത്. തെക്കൻ അറബിക്കടലിന്റെ മധ്യഭാഗത്തായി ഒരു ചക്രവാതച്ചുഴിയും ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്തായി മറ്റൊരു ചക്രവാതച്ചുഴിയും മാന്നാർ കടലിടുക്കിനും ശ്രീലങ്കയ്ക്കും മുകളിലായി മൂന്നാമതൊരു ചക്രവാതച്ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നുമുതൽ മഴ കുറയാൻ സാധ്യതയുണ്ട്. ഇന്ന് എവിടെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. മധ്യകേരളത്തിലും തെക്കൻ കേരളത്തിലുമാണ് ഇന്ന് കൂടുതൽ മഴസാധ്യത. കിഴക്കൻ മലയോര മേഖലകളിൽ മഴയും ഇടിമിന്നലും കൂടുതൽ ശക്തിപ്പെട്ടേക്കും. ചെന്നൈ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ തീരദേശ മേഖലകളിലും മഴ തുടരും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചെന്നൈയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.